ലോക്ക്ഡൗണൊക്കെ കഴിഞ്ഞ് ട്രെയിനുകൾ വീണ്ടും മൂടിത്തുടങ്ങി. വിവിധ സ്ഥലങ്ങളിലേക്ക് 15 ട്രെയിനുകളാണ് റെയിൽവേ ഓടിക്കുന്നത്. എത്രയും വേഗം പൂർവ്വസ്ഥിതിയിലെത്തട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. പലതരത്തിലുള്ള എഞ്ചിനുകൾ നമ്മൾ കണ്ടിട്ടുണ്ടാവും. ഈ വ്യത്യസ്തമായ നിറങ്ങളും കളർ കോഡുകളുമൊക്കെ എന്താണ് സൂചിപ്പിക്കുന്നത് എന്ന് അറിയണോ? എങ്കിൽ നമുക്കൊരു യാത്ര പോയി വരാം. വ്യത്യസ്തമായ ലോക്കോ മോഡലുകളും അവ തിരിച്ചറിയാനുള്ള കുറുക്കുവഴികളും അറിവുകളും നിറഞ്ഞ ഒരു യാത്രയിലേക്ക്. അപ്പോൾ നമ്മൾക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒരു ട്രെയിൻ എഞ്ചിൻ കാണുമ്പോൾ തന്നെ നമുക്കതിൻ്റെ പല വിവരങ്ങളും മനസ്സിലാക്കുവാൻ സാധിക്കും. അവയെല്ലാം തന്നെ ട്രെയിൻ എഞ്ചിനിൽ തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ വീഡിയോയിൽ കാണുന്ന എഞ്ചിൻ ശ്രദ്ധിച്ചാൽ WDP4D എന്ന രേഖപ്പെടുത്തിയിരിക്കുന്നതും കൂടാതെ എഞ്ചിൻ നമ്പർ ആയ 40415 എന്നതും കാണുവാൻ സാധിക്കും. ഇതുകൂടാതെ ഈ എഞ്ചിൻ ഏത് ലോക്കോ ഷെഡിലെ ആണെന്ന് കൂടി അതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. നമ്മൾ പറഞ്ഞ ഈ 3 കോഡുകൾ WDP എന്ന കോഡും ഒരു അക്കവും ചേർന്ന് ഒരുപാട് കാര്യങ്ങൾ നമ്മളോട് പറയുന്നുണ്ട്. അവ എന്തൊക്കെയാണെന്ന് നമുക്കിനി നോക്കാം. ഈ 3 അക്ഷരങ്ങളിൽ ആദ്യത്തെ അക്ഷരം സൂചിപ്പിക്കുന്നത് ഏത് ഗേജിലൂടെ ഓടുന്ന എഞ്ചിൻ ആണെന്നാണ്. ആദ്യത്തെ അക്ഷരം W ആണെങ്കിൽ വൈഡ് ഗേജിനെ സൂചിപ്പിക്കുന്നു. ആദ്യത്തെ അക്ഷരം Y ആണെങ്കിൽ അത് മീറ്റർ ഗേജിനെ സൂചിപ്പിക്കുന്നു. ആദ്യത്തെ അക്ഷരം Z ആണെങ്കിൽ അത് നാരോ ഗേജിനെ സൂചിപ്പിക്കുന്നു. രണ്ടാമത്തെ അക്ഷരം ഉപയോഗിക്കുന്ന ഇന്ധനം ഏത് ടൈപ്പാണെന്ന് സൂചിപ്പിക്കുന്നു. D ആണെങ്കിൽ ഡീസൽ എഞ്ചിനായിരിക്കും. A ആണെങ്കിൽ AC ഇലക്ട്രിസിറ്റി ഉപയോഗിച്ച് ഓടുന്ന എഞ്ചിനായിരിക്കും. C ആണെങ്കിൽ DC ഇലക്ട്രിസിറ്റി ഉപയോഗിച്ച് ഓടുന്ന എഞ്ചിനായിരിക്കും. B ആണെങ്കിൽ അത് ബാറ്ററിയിൽ ഓടുന്ന എഞ്ചിനായിരിക്കും. മൂന്നാമത്തെ അക്ഷരം സൂചിപ്പിക്കുന്നത് ടൈപ്പ് ഓഫ് ലോഡാണ്. P ആണെങ്കിൽ പാസഞ്ചർ ട്രെയിനും G ആണെങ്കിൽ ഗുഡ്സും സൂചിപ്പിക്കുന്നു. ഇതുകൂടാതെ M ആണെങ്കിൽ മിക്സഡ് ലോക്കോയെ സൂചിപ്പിക്കുന്നു. S ആണെങ്കിൽ ഷണ്ടർ ലോക്കോയെ സൂചിപ്പിക്കുന്നു. U ആണെങ്കിൽ മെമുവോ ഡെമുവോ ആയിരിക്കും. മിക്സഡ് ലോക്കോ ഗുഡ്സ് ട്രെയിനും പാസഞ്ചർ ട്രെയിനും ഒരേപോലെ ഉപയോഗിക്കുന്നതാണ്. ഇപ്പോൾ എഞ്ചിന് മുൻപിലുള്ള അക്ഷരങ്ങളുടെ കഥകൾ മനസ്സിലായില്ലേ? അടുത്ത വീഡിയോയിൽ പാസഞ്ചർ ട്രെയിൻ എഞ്ചിനുകളുടെ കഥകളുമായി വീണ്ടും കാണാം. അതുവരെ ബൈ.